അതിനെന്തോ കുഴപ്പമുണ്ടല്ല. ഗിനിയെ കൊണ്ടിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പട്ടി വന്ന് കടിച്ച് ഫുള്ളായിട്ട് ചെയ്ത് നമ്മളെ ഇത്രയും സ്ഥലം നമുക്കുള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി. എൻ്റെ കയ്യിൽ ഇന്നതേ വലിയൊരു കവർ നിറച്ചും നെറ്റുണ്ട്. അതെന്തിനാണെന്ന് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ മീൻ പിടിക്കുന്ന വലിയ നെറ്റുണ്ടല്ലോ, ഇത് എന്താണെന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മളതേ കല്ലും അകത്തോട്ട് കയറിയിട്ടുണ്ട്. കാർത്തും ഉണ്ട്, നിധിയുണ്ട്. കാർത്തുൻ്റെ കയ്യിലും വലിയൊരു വീടും പൊക്കുണ്ട്. പറഞ്ഞ ഒരാളിരിക്കുന്നു. നമുക്ക് നെറ്റ് മാറ്റണ്ടേ. ഇന്നലെ ദിവസം നമ്മളിവിടെ ഫുള്ളി നെറ്റിട്ടിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ഇവർ ശല്യമായിരുന്നു. ഇതിൻ്റെ മുകളിൽ കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിൽ വൃത്തികേടാക്കിയിട്ടുണ്ട് അല്ലേ നിധി? നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. ഇന്നും കൂടി നിങ്ങൾ ഓടിക്കോ. അത് ഡയമണ്ട് ഫ്രണ്ടേ ഓടുന്നു. അപ്പോൾ എല്ലാവരും ഗുഡ് ഈവനിങ്. എൻ്റെ ഒരു പ്രവീൺ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ EcoSpot. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അത് 1 by 1 ആയിട്ട് കാണിച്ചു തരാം. എല്ലാം കൂടി പറഞ്ഞാൽ നിങ്ങളുടെ ആ സർപ്രൈസ് പോകും. നമ്മൾ 1 by 1 ആയിട്ട് കാണിച്ചു തരാം. ബ്രീഡിങ് കേജ് എന്തിനാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അത് നിധിയാണ് ഇത് മൊത്തം സെറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനത്തെ മെറ്റീരിയലായിരുന്നു. നിധിയുടെ കഷ്ടപ്പാടായിരുന്നു. എത്ര ദിവസം ഓടി? 2 ദിവസമോ 3 ദിവസമോ? 1 ദിവസം കൊണ്ടിരുന്ന് നിധി നല്ല അടിപൊളിയാക്കി റെഡിയാക്കിയിട്ടുണ്ട്. കൊളുത്തൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ. അടുത്തതേ ഇരിക്കുന്ന ഒരാൾ. ഹലോ. കൂട് കണ്ടപ്പം ചാട്ടമാണ്, വെളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ചാട്ടമാണ്. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ. ആദ്യം നമുക്ക് ഗിനിയെ പിടിക്കാം. സംഗതി എന്ന് വെച്ചാൽ ഗിനിയെ കൊണ്ടിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറൊന്നുമല്ല, ഗിനി ഓടുന്ന സമയത്ത് ഇവരെല്ലാം ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. നല്ല രീതി കാരണം പേടിച്ച് പോയിരിക്കുന്നുണ്ടല്ലേ, നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. ലക്കിക്കും ഇഷ്ടമല്ല ഗിനിയെ. നല്ല രീതിയിൽ കുളത്തിൽ വീഴുന്നുണ്ട്. അവരെ തൂവലും കാര്യങ്ങളെല്ലാം വെള്ളത്തിൽ വീഴുന്നുണ്ട്. അലമ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ നമ്മൾ വെളിയിലോട്ട് വിടാമെന്ന് വിചാരിച്ചു. ഇവരെന്തായാലും നല്ല രീതിയിൽ പറന്നോളും, വേറെ കുഴപ്പമുണ്ടാകത്തില്ല. അത് ഡയമണ്ട് പുറകെ ഓർന്ന് നോക്കിക്കേ. ഡയമണ്ട് അവനെ പിടിയിടാ. അതിനെന്തോ കുഴപ്പമുണ്ടല്ലോ. ഓ എൻ്റെ അമ്മ, ഡയമണ്ട് അവന് എന്തോ പറ്റി. നോക്കട്ടെ മക്കളിങ്ങ് വാ. അയ്യോ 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 അയ്യോ, എൻ്റെ ചെറുതിനെന്തോ പറ്റി. ഇടാ നില്ലേ, ഞാൻ നിന്നെ നോക്കട്ടെ. പിടിച്ചേ. ഓഹോ, ആ തൂവല് പോയേക്കുന്നത്. പറക്കാൻ പറ്റണില്ലായിരിക്കും കേട്ടോ. പറക്കാൻ പറ്റുന്നില്ല. ഓഹോ അതെ, ഈ തൂവലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇതിൻ്റെ അകത്ത് കിടന്നു. ഓക്കെ, തൽക്കാലത്തേക്ക് അതിനകത്ത് കിടന്നു. പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ടേ. അപ്പോൾ തൽക്കാലത്തേക്ക് അവൻ്റെ അകത്ത് കിടക്കട്ടെ. അപ്പോൾ വാ നമുക്ക് തുടങ്ങാം. അങ്ങനെ കോരി എടുത്തോ, കോരി എടുത്തോ, കോരി കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. ഓക്കെ, അങ്ങനെ ഒരാളെ കിട്ടിയേ. അടുത്ത എവിടെ? എന്തോ പോയിരിക്കുന്നു. ഇതോ, ആ പോയി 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 ലാൻഡ് ചെയ്തു. ആ വഴി പൊക്കോ. എവിടെ ഒന്ന്? ആ പിടിച്ചോ പിടിച്ചോ. ഓ കിട്ടില്ല. ആ അത്ര അങ്ങനെ പൊത്തി വെച്ചോ പൊത്തി വെച്ചോ പൊത്തി വെച്ചോ. പൊത്തി കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. അങ്ങനെ കുറച്ചുണ്ടോ കുറച്ചുണ്ടോ? ആ കുറച്ചുണ്ടോ. ഓക്കെ, 2 ആളെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതേ എൻ്റെ മണ്ടയിൽ. ഓ എൻ്റെ അമ്പോ, എടാ 2 പേര് എൻ്റെ മണ്ടയിലുണ്ട്. ലെങ്ക് കൂട്ട്. ലക്കി നോക്കി ലക്കി നോക്കി. ലക്കി ഇവർ ഏകദേശം നല്ല പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ മിക്കവാറും നമ്മൾ തുറന്ന് വിടുമ്പം നമ്മുടെ കൂടിൻ്റെ ചുറ്റിനും കാണുമെന്നാണ് നമ്മൾ വിശ്വസിച്ചേക്കുന്നത്. മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും, നമ്മുടെ കൂടിൻ്റെ ചുറ്റിനും കാണും. ആ പിടിച്ചോ, അത് പറക്ക് പറക്ക്. പിടിച്ചോ പിടിച്ചോ. ആ പിടിച്ചോ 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 പിടിച്ചോ. ഓ അത് പോട്ടെ. ഒരെണ്ണം ഇവിടെ, 2 എണ്ണം ഇവിടെ ഇല്ലായിരുന്നാ? ഒരെണ്ണം ദോഹിരിക്കുന്നു. ആരും അറിഞ്ഞില്ല എന്നാണ് വിചാരം. പിടിച്ച് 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 പിടിച്ച്. ഓക്കെ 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 ഓക്കെ. ഞാൻ നെറ്റ് കൊണ്ടുവരാം. വേണ്ട വേണ്ട, അവ കൈ കൊണ്ട് പിടിച്ച്. ആ
സ്വിച്ച് ബോർഡൊക്കെ ഇനിയിപ്പോ ശരിയാക്കുമെന്നാണ് തോന്നണം. കിളികൾ മിക്കവരും പേടിച്ച് കളിയാണ്. പിടിച്ച് പയ്യെ പിടിച്ച് യെസ് കിട്ടി. ആൾ എത്രത്തോളം വലുതായി നോക്കട്ടെ. നല്ല വലുതായിട്ടുണ്ട്. ഫ്രണ്ട് വെട്ടത്തിലോട്ട് കൊണ്ടുവാ. അതെ, നല്ല ഫുഡടിയല്ലേ ഇവിടുന്ന്. എൻ്റെ അമ്മ എടേ, ഇതിൻ്റെ ഫേസ് നോക്ക്. ഫേസ് കാണുമ്പോൾ തന്നെ ടെറർ. നല്ല അന്ന് കൊണ്ടുവന്നതിനെക്കാട്ട് നല്ല വലുതായി അല്ലേ കാർത്തു? നല്ല അടിപൊളിയെ വലുതായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതെ, ഇടിമിന്നൽ ലക്കി ഓടിക്കോളും. ഓക്കെ, അങ്ങനെ പിടിച്ചു. ദേ വരുന്നു. അപ്പോൾ ദേ നമ്മൾ അവനെ തുറന്ന് വിടാൻ വേണ്ടി പോവേണേ. ഇങ്ങോട്ട് തുറന്നാൽ ഇങ്ങോട്ട് ഓടി വരും. അടച്ചോ. ഓക്കെ, തുറന്നോ. പോട്ടെ, വെളിയിലോട്ട് പൊക്കോ. നിങ്ങൾ ഇന്ന് മുതൽ ഫ്രീ ആണ്. ചെല്ലി വെളിയിലോട്ട് ഇറങ്ങിക്കോ. ഗിനിക്കോഴിയെ തുറന്നു വിടണമ്മ. വെളിയിലോട്ട് തുറന്നു വിടുക. പോട്ട് ഇറങ്ങിക്കോ. നീ പോട്ട്. യെസ്, എല്ലാവരും ഇറങ്ങി. അവരെങ്ങനെ നടന്നോളൂ അമ്മ, അവർ നോക്കിക്കോളും. അവർ ദേ പോകുന്നു. ലക്കിയെ മാത്രം പേടിച്ചാൽ മതി. ദേ പോയി. യെസ്, ഇനിയിപ്പോൾ അവരെ കാര്യം നോക്കി നടന്നോളൂ. ഇത്രയും വേള നമുക്കുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ദേ ഇത്രയും സ്ഥലം നമുക്കുള്ളത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അവർ ഓടി നടന്നോളും, അടിപൊളിയായിട്ടിരുന്നോളും. ദേ അതിൻ്റെ ഇടക്കോട്ട് കയറിപ്പോയി. അപ്പോൾ നമുക്ക് കൂട്ടിനകത്തോട്ട് കയറാം. കുറച്ച് പണിയുണ്ട് കൂട്ടിൻ്റെ അകത്ത്. ഈ നെറ്റ് വിരിക്കാം. ഈ നെറ്റ് വിരിക്കുന്നു. അതെ, നോക്ക്, ലക്കി ഭയങ്കര നിരാശയിൽ നിൽക്കുന്നു. ലക്കി അവരെവിടെ പോയി? ലക്കി അവർ ഓട്ടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ നമ്മളിനിപ്പോൾ നെറ്റ് വിരിക്കാൻ വേണ്ടി പോയി. ഈ സൈഡ് മുഴുവൻ നമ്മളിപ്പോൾ മറയ്ക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്നാ കിളിയാ? എറിമുള്ള് വന്ന് നമ്മളെ കിളികളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. എറിമുള്ള് പലയിടത്തും പല പേരായിരിക്കും. മറ്റേ ചുമന്ന കണ്ണുള്ളതല്ലേ? അതെ, ചുമന്ന കണ്ണുള്ളതാണ്. അപ്പം ഒരുപാട് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു അത് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു വലയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ നെറ്റിൽ കൂടെ അവർക്ക് അധികം വന്നടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്നാലും അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഇതിൽ പോയി ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വലയിടാം. അപ്പോൾ കാർത്തു വലയെടുത്തോ. ഇടി വെട്ടണുണ്ട്, അതുകൊണ്ടാണ് ലക്കി ഈ ഇരിപ്പിരിക്കുന്നത്. പേടിച്ചിട്ടൊന്നുമല്ല. എൻ്റെ മക്കൾക്ക് പേടിയൊന്നുമില്ല. എൻ്റെ ചുണ്ടന് മോനാണ്. അപ്പോൾ അതെ, നമ്മളെ പട്ടി വന്ന് കടിച്ച് ഫുള്ളായിട്ട് കീറി. നമ്മളിവിടെ പാമ്പ് കയറാതിരിക്കാനും എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ സൈഡിൽ മൊത്തം നെറ്റിട്ടിട്ടുണ്ടായിരുന്നു. ആ നെറ്റ് മുഴുവനും പോയി. ഇതേ കടിച്ച് പറിച്ചു ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വല ഇടാമെന്ന് വിചാരിച്ചത്. വന്നിരിക്കണം നോക്കി. ആയിരിക്കും അല്ലേ? ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സൈഡിൽ നിന്നേ തുടങ്ങാം. ആ സൈഡിൽ നിന്ന് വന്ന് ഈ സൈഡ് മൊത്തം കവർ ചെയ്യാം. ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ അറ്റാക്കിങ് വരുന്നത്. ഇങ്ങനെ വിരിച്ച് വേണം പോയി. അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. അങ്ങനെ ദേ ഏകദേശം വിരിച്ചുകൊണ്ടിരിക്കുന്നു. അടിപൊളി. വിരിച്ചപ്പോൾ നല്ല മഴക്കാറ്, നല്ല കാറ്റുമുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയുന്നുമുണ്ട്. പിന്നെ നമ്മൾ പറത്തി വിട്ട നമ്മളെ ഗിനി നമ്മളെ ടെറസിൻ്റെ മണ്ടയിലുണ്ട്. ഇതിൽ കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. ഇറങ്ങി വരുന്നത് നമ്മളെ ഗിനിയാണ്. കണ്ടോ? നമ്മളെ ഗിനി മേളിൽ തന്നെ ഇരിപ്പുണ്ട്. ഇതെന്നാ രണ്ടും കൂടി എടാ, നിന്റെ കാര്യം ഇച്ചിരി കഷ്ടം തന്നെടാ. ഒരു കാര്യം ചെയ്യും, ഒരിടത്ത് ലൈക്ക് ചെയ്യാൻ പറ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ. പെടുത്തോടെ പറയില്ല, ഇപ്പം ഞാൻ ഇടുക്കി പിടിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വിരിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യോ, മഴ ചതിച്ചു. നല്ല അടിപൊളി മഴ. കറുത്തു വാ, കയറിക്കോ. അതോട്ട് കയറാം. നല്ല അടിപൊളി മഴ. നമ്മളെ കല്ല് വിരിക്കുന്നു. നല്ല അടിപൊളി മഴ. അപ്പോൾ മഴ സമയത്ത് എന്തായാലും ഭയങ്കര ബഹളമായിരിക്കും നമ്മളിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്താലും. അപ്പോൾ നമ്മൾ മഴ സമയത്ത് അകത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു. അതായത് ഇവർക്ക് കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ കയ്യിലുള്ള നെറ്റ് വെച്ച് തന്നെ അവർക്ക് കൂടിൻ്റെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. ആ മരത്തിലും ഇതിന് സെറ്റ് ചെയ്ത് കൊടുത്തു. നോക്കിക്കേ, മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ കുളത്തിൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല രീതിയിൽ ഇരുട്ടിയിട്ടുണ്ട്. നല്ല ഇരുട്ടാണിപ്പോൾ. ഒരാൾ എടീ ഷീറ്റിൻ്റെ അടിയിൽ മഴ പെയ്യൂല, കുടയും പിടിച്ച് നിൽക്കുക. കുടയൊക്കെ ഒടിഞ്ഞ് ഇതിൻ്റെ അകത്ത് കയറിയതാണോ? അടിപൊളി. നമ്മൾ കൂടിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂട് സെറ്റ് ചെയ്യണം. ഈ കൂടെടുത്ത് നമ്മൾ അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഈ കൂടെടുക്കാനുള്ള മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ, കാരണം ഈ കൂട് ഇങ്ങനെ അല്ലായിരുന്നു, ഇത്രയും ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടാതായപ്പോൾ നമ്മൾ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ചെയ്യാമെന്ന്. ഇതിപ്പോൾ സംഗതി എന്ന് വെച്ചാൽ ചുറ്റിന് നമ്മൾ കറുത്ത നെറ്റ് വെച്ചാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് 1, 2, 3 മൂന്നാമത്തെ പോട്ടിൻ്റെ അകത്ത് നമുക്ക് ഒരാളിരിപ്പുണ്ട്. ഞാൻ ഒന്ന് മേളിൽ കയറട്ടെ, ഈ ഒരു ഗ്യാപ്പിൽ കൂടെ പിടിച്ച് കയറാം. യെസ്, ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, അതിൻ്റെ അകത്തൊരാളിരിപ്പുണ്ട്. അപ്പോൾ അവനെ എടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്തിട്ടേക്കും. കാരണം രാത്രി ആകുമ്പോഴേ അതിൻ്റെ ഫാദർ കൂടി അകത്തുള്ളൂ. ഫാദർ ഇരിപ്പുണ്ട്. അപ്പോൾ മദർ മാത്രമേ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരിപ്പുള്ളൂ. അപ്പോൾ അച്ഛനെയും കൂടി കിട്ടിയാന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നതൊക്കെ ചിലപ്പോൾ അതൊരു പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ബ്രീഡിംഗ് സെക്ഷനായിട്ട് തുടങ്ങിയൊക്കെയാണ്. ഇത് മാത്രമല്ല, ഇതും അതേപോലെ നമ്മൾ ഉടനെ നെറ്റ് ചെയ്യും. മഴ ഒട്ടും തോരുന്നില്ല, നല്ല രീതിക്ക് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം വന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് 4:30 ആയിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ ഇരുട്ട് വീണു. ഭയങ്കര ബഹളമാണ്. അവൾ കിടന്ന് ഭയങ്കര ബഹളമാണ്. അയ്യോ, ഓക്കെ. അപ്പം മിക്കവാറും നമുക്ക് ഇന്നത്തേക്ക് നമ്മളെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്കിവിടെ കുറച്ചും കൂടി പണികളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. ഉറക്കെ സംസാരിച്ച് തൊണ്ട നല്ല വേദന എടുക്കുന്നുണ്ട്, മഴയായിട്ട് നല്ല സൗണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ കാണാം. ഓക്കെ, ഹലോ. അപ്പോൾ അതെ നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞു. 2-3 ദിവസം നല്ല കിടിലം മഴയായിരുന്നു. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ നെറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ടായിരുന്നു. മഴ തന്നെയാണ് വിരിച്ചത്. അപ്പോൾ നമുക്ക് മഴ ആയതുകൊണ്ട് ക്യാമറയിൽ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അതേ ആൾക്കാരെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇവരെല്ലാവരും ഭയങ്കര ബഹളമെന്ന് വെച്ചാൽ നമ്മളെ കല്ലു പറന്ന് അവിടെ പോയി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ബഹളമാണ്. കല്ലുവേ ഇറങ്ങി വാടി അവളവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ദേ കാർത്തു മോളിൽ കയറിയിട്ടുണ്ട്. കാത്തു തുടങ്ങാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്കൊന്നും കൂടി ടാഗ് ചെയ്തൊന്ന് റെഡിയാക്കാനുണ്ട്. ഫുള്ളും കംപ്ലീറ്റ് ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടതേ ഉള്ളൂ. മഴ തുടങ്ങുന്നതിന് മുന്നേ എല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, അങ്ങനെ അതെ നമ്മൾ ഫുള്ളായിട്ട് നെറ്റ് ഇട്ടു. ഇപ്പോൾ നമ്മുടെ കൂട് ഫുള്ളാക്കി. ഇനിയിപ്പോൾ നമുക്ക് വെളിയിൽ നിന്നുള്ള അതിൻ്റെ പേരെന്നാ, എറിമുള്ള്. ഓക്കെ, എറിമുള്ള് ഒന്നും വരില്ല എന്ന് പ്രതീക്ഷിക്കുന്നത് കണ്ടില്ലേ. ഈ സൈഡ് മുഴുവൻ ഇട്ടു, അങ്ങ് അപ്പുറം വരെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങ് വരെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങ് അറ്റം വരെ ഫുൾ ഫില്ലായിട്ടുണ്ട്. ബാക്കി നമുക്ക് ഷീറ്റായിട്ട് കുഴപ്പമില്ല. നമ്മൾ ഗിനിക്കോഴി പോകുന്നു, കണ്ടില്ലേ, നമ്മൾ ഗിനിക്കോഴി ഓടി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടോട്ട് പോകാം. ഇനിയിപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പേ ഉള്ളൂ. ഏറ്റവും ടോപ്പ് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓക്കെ അല്ലേ നിധി, സെറ്റായല്ലേ? ഇനിയിപ്പം നീ പറയും പോലെ മറ്റേ കിളി വന്ന് അടിക്കത്തില്ല, എലി കയറത്തില്ല, പാമ്പ് കയറത്തില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത് മാത്രമല്ല, നമ്മുടെ ഗിനിക്കോഴി ഇപ്പോൾ ഏറ്റവും മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടക്കൂടെ ഒന്നും കയറൂല എന്നാണ് തോന്നുന്നത്. കാരണം എലിയോ എന്തെങ്കിലും വരുമെന്നുണ്ടെങ്കിൽ ഗിനിക്കോഴി നോക്കിക്കോളും, അല്ലേ നിധി? യെസ്. അപ്പോൾ അതെ ഒരുത്തൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് മോളിൽ ഇരിക്കുന്നതേ ഉള്ളൂ. നല്ല ഇരുട്ടി. അപ്പോൾ ഏകദേശം എത്ര ദിവസമായി? ഒരാഴ്ചയുടെ വർക്കാണ്. കാരണം മഴ, ഭയങ്കര മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അങ്ങനത്തെ അതിൻ്റെ അകത്ത് ആൾക്കാരെല്ലാവരും ഇരിപ്പുണ്ട്. എന്തോ ഇനിയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടിൽ കുറച്ച് പർച്ചേസും കൂടി ചെയ്തിട്ടുണ്ട്. അവർ അവിടെ ഇവിടെയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. അപ്പോൾ അതെ നമ്മുടെ കുഞ്ഞി വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുമ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ. മേളിൽ നിന്ന് ബൈ. കല്ലു ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.